നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന എല്ലാ വസ്തുക്കളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ? എന്തൊരു ചോദ്യമാണല്ലേ. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന എല്ലാ വസ്തുക്കളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലേ? അങ്ങനെയാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അവിടെ ചെറിയൊരു തിരുത്തുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിച്ചിട്ടും നമുക്ക് പൂർണ്ണമായും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരുപാട് വസ്തുക്കൾ നമ്മുടെ ലോകത്തുണ്ട്. നമ്മുടെ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് നിർമ്മിക്കപ്പെട്ടവയാണ് എന്നല്ല, മറ്റേതോ ലോകത്ത് നിർമ്മിക്കപ്പെട്ട് നമ്മുടെ ലോകത്തേക്ക് എത്തപ്പെട്ട ചില വസ്തുക്കളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി മറ്റേതോ ലോകത്തുള്ളവർ നമുക്ക് സമ്മാനിച്ച വസ്തുക്കളാണോ? കയറിപ്പോരൻ ചങ്ങായിമാരെ, ബേപ്പൂർ സുൽത്താൻ്റെ ദുനിയാവിലേക്ക്. അന്യഗ്രഹ ജീവികൾക്ക് തെളിവുകളുണ്ട്. ഒരുപക്ഷെ കാലങ്ങളായി മനുഷ്യരാശി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണത്. വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും ഉത്തരമില്ലാത്ത ചില കണ്ടെത്തലുകൾ അതിനുള്ള തെളിവുകളാണ് എന്നാണ് ചിലർ വിശദീകരിക്കുന്നത്. കാലങ്ങൾക്ക് മുമ്പേ കണ്ടെത്തിയ ചില വസ്തുക്കളിൽ ഇന്നും കണ്ടെത്താത്ത ചില സാങ്കേതിക വിദ്യകൾ അടങ്ങിയിരിക്കുന്നു എന്നത് നമ്മളെക്കാൾ വളർന്ന ചിലർ നമുക്ക് ചുറ്റുമുണ്ട് എന്നതിൻ്റെ തെളിവുകളല്ലേ? അത്തരം ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഗ്രീസിലുള്ള ഒരു ദ്വീപാണ് ആന്റിക്യത്ര. പക്ഷേ അങ്ങനെ ഒരു വാക്ക് നമ്മൾ ഗൂഗിളിൽ അന്വേഷിച്ചാൽ ഒരു ദ്വീപ് എന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഒരു മെക്കാനിസത്തെ ചുറ്റിപ്പറ്റിയുള്ളതായിരിക്കും. ഒരു പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത ചില സാങ്കേതിക വിദ്യകളോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്ന ഒരു വസ്തു, അത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അതിനെ വിളിക്കുന്ന പേരാണ് ആന്റിക്യത്ര മെക്കാനിസം. 1901 ക്യാപ്റ്റൻ ദിമിത്രിയോസ് കോണ്ടോയുടെ നേതൃത്വത്തിൽ ഗ്രീസിലെ ഒരു സംഘം നാവികസേനാ ഉദ്യോഗസ്ഥർ മുങ്ങൽ പരിശീലനം നടത്തുകയായിരുന്നു. ദ്വീപിന് സമീപം ഗ്ലിഫാഡി എന്ന ഭാഗത്ത് 45 മീറ്റർ താഴെയായി ഒരു പ്രാചീന കപ്പലിന്റെ അവശിഷ്ടം കണ്ടെത്തി. ആ കപ്പൽ പരിശോധിക്കവേ ഒരു അസാധാരണ വസ്തു അതിൽ നിന്നും ലഭിച്ചു. BC 178 കാലഘട്ടങ്ങളിൽ നിർമ്മിച്ചു എന്ന് കണക്കാക്കപ്പെടുന്ന ആ വസ്തു ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ ആകാം എന്നാണ് ഇതുവരെയുള്ള കണ്ടെത്തലുകൾ. ആ കണ്ടെത്തലുകൾ സത്യമാണ് എങ്കിൽ 2200 വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ ഇന്നത്തെ പോലെ ചിന്തിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കടലിനടിയിൽ നിന്നും 3 വ്യത്യസ്ത വലുപ്പങ്ങളിലുള്ള വെങ്കല കഷ്ണങ്ങളായാണ് ഈ ഒരു വസ്തു നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളത്തിൽ കിടന്നു എന്നതുകൊണ്ട് തന്നെ ക്ലാവ് പിടിച്ച അവസ്ഥയിലായിരുന്നു അത്. ശാസ്ത്രീയമായ സ്കെയിലുകൾ, മെറ്റൽ ഡയലുകൾ, 30 ഗിയർ വീലുകൾ, അത്തരം ഗിയർ വീലുകളുടെ അറ്റം മുഴുവൻ ത്രികോണാകൃതിയിൽ രാഗി മിനുക്കിയതുപോലെ, ഒരു വാച്ച് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് പോലെ അത്തരം മെറ്റൽ ഗിയറുകളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു പ്രൊട്ടാക്ടറിനോട് സാമ്യം തോന്നുന്നത് പോലെ അളവുകൾ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വളയവും അതിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചു. ലഭിച്ചിട്ടും ഏതാണ്ട് 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവയുടെ യഥാർത്ഥ ഉപയോഗം എന്താണ് എന്ന് നമുക്കിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വെങ്കലത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ഒരു വസ്തുവിൽ അളവുകൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത് പുരാതന ഗ്രീക്ക് ഭാഷയിലാണ്. ജ്യോതിശാസ്ത്രപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ തീയതികൾ മനസ്സിലാക്കുന്നതിനു വേണ്ടിയോ ആയിരിക്കാം ഈ ഒരു വസ്തു ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഇതുവരെയുള്ള കണ്ടെത്തലുകൾ. ഈ ഒരു വസ്തുവിലെ ഏറ്റവും വലിയ ഗിയർ വീൽ കറങ്ങി വരാനെടുക്കുന്ന സമയമെന്ന് പറയുന്നത് ഭൂമി സൂര്യനെ കറങ്ങി വരാനെടുക്കുന്ന സമയമാണ്. അതായത് ഈ ഒരു വസ്തുവിലെ ഏറ്റവും വലിയ ഗിയർ വീൽ സൂചിപ്പിക്കുന്നത് 1 വർഷത്തെ സമയമാണ് എന്ന് സാരം. ഈ വസ്തുവിൻ്റെ എക്സ്റേ ഇമേജ് എടുത്തതിലൂടെയാണ്
അതിൻ്റെ ഉള്ളിലെ മെക്കാനിസം മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിലെ ഡയറുകൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥാനങ്ങൾ വ്യക്തമായി കാണിക്കുന്നു. ചാന്ദ്രഘട്ടങ്ങളെയും ഇതിലൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് നിരീക്ഷകർ പറയുന്നു. ഈ വസ്തു കയ്യിൽ വെച്ച് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങൾ കൃത്യമായി നിർണയിക്കാൻ സാധിക്കുമെന്നും നിരീക്ഷകർ പറയുന്നു. ആന്റിക്കത്ര മെക്കാനിസം ആദ്യമായി നിരീക്ഷിച്ച സംഘത്തിൽ എറിക് ബോണ്ടാനിക്കൻ എന്ന സ്വിസ് എഴുത്തുകാരനും ഉണ്ടായിരുന്നു. നമ്മുടെ പല വീഡിയോകളിലും നമ്മൾ പലപ്പോഴായി പരാമർശിച്ച ഒരു പേരാണ് എറിക് ബോണ്ടാനിക്കൻ. അദ്ദേഹത്തിൻ്റെ ചാരിയോട്സ് ഓഫ് ഗോഡ്സ് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെയാണ് അനുനാക്കികളെ കുറിച്ച് ലോകം കൂടുതലായി മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ആന്റിക്കത്ര മെക്കാനിസം എന്നത് നമ്മുടെ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു വസ്തുവല്ല, അത് മറ്റേതോ ലോകത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു വസ്തുവാണ്. അത് നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവങ്ങൾ നമുക്കായി സമ്മാനിച്ച ഒരു വസ്തുവാണ്. കാലങ്ങൾക്ക് മുമ്പേ കണ്ടെത്തിയിട്ട് 2006 ശേഷമാണ് ആന്റിക്കത്ര മെക്കാനിസം എന്ന വസ്തു ലോകശ്രദ്ധ നേടുന്നത്. 2006 ശേഷമാണ് അതിൻ്റെ CT സ്കാൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്. കാഡിഫ് യൂണിവേഴ്സിറ്റിയിലെ മൈക്കഡ്മണ്ടും സംഘവും അതിൻ്റെ ഉൾഭാഗത്തെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും വ്യക്തമായ വിശദീകരണങ്ങൾ പുറത്തിറക്കിയിരുന്നു. അതോടുകൂടിയാണ് ആ വസ്തു ലോകശ്രദ്ധ നേടുന്നത്. ആന്റിക്കത്ര മെക്കാനിസം എന്ന് പറയുന്ന ഈ ഒരു വസ്തു ഒരു മാൻഡിൽ ക്ലോക്ക് പോലെയാണ്. മാൻഡിൽ ക്ലോക്ക് എന്നാൽ നമ്മൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ വരെ ഉപയോഗിച്ചിരുന്ന വുഡൻ ഫ്രെയിമിലുള്ള ക്ലോക്ക് പോലെ. അതിൻ്റെ ഗിയർ വീലുകൾക്കിടയിൽ നിന്നും കിട്ടിയ മരത്തിൻ്റെ അവശിഷ്ടങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് ആ വസ്തുവിന് മരം കൊണ്ടുള്ള ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു എന്നാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് മരം കൊണ്ടുള്ള ഹാൻഡിലും ഉണ്ടായിരുന്നു. ആ ഹാൻഡിൽ ഉപയോഗിച്ചായിരുന്നു അത് കറക്കി കറക്കി വൈൻഡ് ചെയ്തിരുന്നത്. ഓരോ വൈൻഡിങ്ങിലും ആ വസ്തുവിൻ്റെ ഉള്ളിൽ ബന്ധിപ്പിച്ചു വെച്ചിട്ടുള്ള ഗിയർ വീലുകൾ 7 വ്യത്യസ്ത വേഗതകളിൽ കറങ്ങുമായിരുന്നു. ഒരു സാധാരണ ക്ലോക്കിലെ സൂചികൾ സൂചിപ്പിക്കുന്നത് സെക്കൻഡുകളെയും മിനിറ്റുകളെയും മണിക്കൂറുകളെയുമാണ് എങ്കിൽ ആന്റിക്കത്ര മെക്കാനിസത്തിലെ സൂചികൾ സൂചിപ്പിക്കുന്നത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും 5 ഗ്രഹങ്ങളുടെയും സഞ്ചാര പഥത്തെയാണ്. അതായത് മെർക്കുറി, വീനസ്, മാസ്, ജൂപ്പിറ്റർ, സാറ്റേൺ എന്നീ 5 ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ നമ്മുടെ ഉള്ളംകൈയിലെ ഈ ഒരു വസ്തുവിലെ സൂചികൾ നോക്കി നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും എന്ന്. ആന്റിക്കത്ര മെക്കാനിസത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചെറിയ പന്തുണ്ട്, ഒരു ചെറിയ വെങ്കല പന്ത്. അതിൻ്റെ ഒരു ഭാഗത്തിൽ വെള്ളി നിറവും ഒരു ഭാഗത്തിൽ കറുപ്പ് നിറവുമാണ്. ആ പന്ത് സൂചിപ്പിക്കുന്നത് ചന്ദ്രനെയാണ്. അതിൻ്റെ വെള്ളി നിറം സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ്റെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഭാഗവും അതിൻ്റെ കറുപ്പ് നിറം സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ്റെ നമുക്ക് കാണാൻ സാധിക്കാത്ത ഇരുണ്ട ഭാഗവുമാണ്. അതിൽ എഴുതി വച്ചിട്ടുള്ള ചില പുരാതന ഗ്രീക്ക് എഴുത്തുകൾ സൂചിപ്പിക്കുന്നത് ചില പ്രത്യേക ദിവസങ്ങളിൽ അസ്തമിക്കുകയും ഉദിക്കുകയും ചെയ്യുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതിന് പിറകിൽ 2 ഡയൽ സിസ്റ്റം കൂടെ കാണാൻ സാധിക്കും. ഒരു റെക്കോർഡ് പ്ലെയറിലെ ഡിസ്കിൻ്റെ മാർക്കിങ്ങിലൂടെ അതിൻ്റെ സൂചി ചലിക്കുന്നത് പോലെ ആ ഡയലിൻ്റെ സ്പൈറൽ ഗ്രൂവിലൂടെ ആ സൂചിയും സഞ്ചരിക്കുന്നു. അതിൽ ഒരു ഡയൽ സൂചിപ്പിക്കുന്നത് കലണ്ടറാണ് എങ്കിൽ മറ്റേത് സൂചിപ്പിക്കുന്നത് സൂര്യഗ്രഹണത്തെയും ചന്ദ്രഗ്രഹണത്തെയുമാണ്. ആ വസ്തുവിൻ്റെ ഡയലിൽ കൊത്തിവെച്ചിട്ടുള്ള പുരാതന ഗ്രീക്ക് ഭാഷയുടെ അർത്ഥം പൂർണ്ണമായും കണ്ടെത്താൻ സാധിച്ചാൽ മാത്രമേ ആ വസ്തുവിൻ്റെ യഥാർത്ഥ ഉപയോഗം എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഭാഗങ്ങളിലൂടെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം കണ്ടെത്തുക എന്നത് നമുക്ക് അസാധ്യമായൊരു വിഷയമാണ്. ഒന്നുകിൽ ആരെങ്കിലും തകർത്തെറിഞ്ഞതാകാം, അതല്ല എങ്കിൽ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ ഇപ്പോഴും കടലിൻ്റെ അടിത്തട്ടിൽ തന്നെ ഉണ്ടായിരിക്കാം. ന്യൂയോർക്കിലെ ചരിത്രകാരനായ അലക്സാണ്ടർ ജോൺസ് ആണ് ആന്റിക്കത്ര മെക്കാനിസത്തിലെ പല പുരാതന ഗ്രീക്ക് വാക്കുകളും ഡീകോഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഏതാണ്ടൊക്കെ നമുക്ക് മനസ്സിലായത്. അതിൽ പറയുന്നു, ചുവന്ന നിറമുള്ള പന്ത് സൂചിപ്പിക്കുന്നത് ചൊവ്വാഗ്രഹത്തെയും സ്വർണ്ണ നിറമുള്ള പന്ത് സൂചിപ്പിക്കുന്നത് സൂര്യനെയുമാണ് എന്നാണ്. ഗ്രഹങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നവയിൽ പലതും അവ്യക്തവുമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കണമെങ്കിൽ ആ വസ്തുവിൻ്റെ പൂർണ്ണ രൂപം തന്നെ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ പല ഭാഗവും ഇന്നും നമുക്ക് ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്നുകൊണ്ട് എങ്ങനെ മറ്റു ഗ്രഹങ്ങളുടെ സഞ്ചാരം കണ്ടെത്താൻ അവർക്ക് സാധിച്ചു എന്നത് ഇന്നും വ്യക്തമല്ല. പോൾ ഐവർസൺ എന്ന ഗ്രീക്ക് നിരീക്ഷകന്റെ അന്വേഷണത്തിൽ ആന്റിക്കത്ര മെക്കാനിസം നിർമ്മിച്ച സ്ഥലം ഏതാണ് എന്നതിനൊരു സൂചന കണ്ടെത്തിയിരുന്നു. ആ വസ്തുവിൽ കണ്ട മാസങ്ങളുടെ പേരുകൾ ഗ്രീസിൽ അന്നുണ്ടായിരുന്ന കൊരിന്ത് എന്ന പുരാതന പട്ടണത്തിൽ പറഞ്ഞുകേട്ടിരുന്ന മാസങ്ങളുടെ പേരുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്റിക്കത്ര മെക്കാനിസം എന്ന വസ്തു നിർമ്മിക്കപ്പെട്ടത് ഗ്രീസിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കാം എന്നവർ ഊഹിക്കുന്നു. ആ വസ്തുവിൽ കണ്ടെത്തിയ ഒരു സൂചി സൂചിപ്പിക്കുന്നത് അന്ന് ഗ്രീസിൽ ഉണ്ടായിരുന്ന പല ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും തീയതികളായിരുന്നു. നാ ഹലിയ, ഒളിമ്പിക്സ് തുടങ്ങി പല ആഘോഷങ്ങളുടെയും തീയതികൾ അത് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇത്രയും കോംപ്ലിക്കേറ്റഡായ ഒരു മെക്കാനിസം
2200 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നുവെന്ന് 2020 മനുഷ്യൻ പോലും അത്ഭുതത്തോടുകൂടിയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ പഴമക്കാർക്ക് നമ്മളെക്കാൾ കഴിവുണ്ടായിരുന്നു. കാലങ്ങൾക്കിടയിൽ എവിടെയോ വെച്ച് അതവർക്ക് നഷ്ടമായി പോയിരുന്നു. പിന്നീട് ആധുനിക മനുഷ്യൻ ഒന്നേ എന്ന് തുടങ്ങി കണ്ടെത്തിയതാണ് ഇന്നത്തെ കണ്ടെത്തലുകളെല്ലാം. ഇനി എറിക് വോൺ ഡാനിക്കൻ പറയുന്നത് പോലെ നമ്മുടെ പഴമക്കാർക്ക് ആരോ സമ്മാനിച്ചതായിരിക്കുമോ അത്തരം കഴിവുകൾ. ഇനി ഇതൊന്നുമല്ല എങ്കിൽ നമ്മുടെ പഴമക്കാരുടെ കഴിവുകൾ നമ്മളിൽ എത്താതിരിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം തടഞ്ഞതായിരിക്കുമോ. അങ്ങനെ ചിന്തിക്കാനും ചില തെളിവുകൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ലിക്കർ ഗസ് കപ്പ് 4th century റോമൻ സാമ്രാജ്യങ്ങളിൽ കണ്ടുവന്നിരുന്ന ഒരു ചില്ലു പാത്രമാണത്. വെറുമൊരു ചില്ലു പാത്രത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ അത് വെറുമൊരു ചില്ലു പാത്രമായിരുന്നില്ല. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും അതിനുള്ളിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ ആ പാത്രം വ്യത്യസ്ത നിറങ്ങളിലാകുമായിരുന്നു. അത്തരം ഗ്ലാസിനെ ഡൈക്കോറിക് ഗ്ലാസ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ നിന്നും അടർന്നു വീണ ഒരു ഭാഗത്തു നിന്നും അതിൻ്റെ രഹസ്യം കണ്ടെത്തുകയായിരുന്നു. ആ ഗ്ലാസിൽ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ചെറിയ കഷണങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ഭുതം അതല്ല. അന്നുവരെ കണ്ടെത്തിയതിൽ വെച്ചുണ്ടായിരുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് മുറിക്കാവുന്നതിലും ഏറ്റവും ചെറിയ കഷ്ണങ്ങളിലും ചെറിയ കഷ്ണങ്ങളായിരുന്നു ആ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കഷ്ണങ്ങൾ. അതായത് ഒരു ഉപ്പിൻ്റെ കഷ്ണത്തെ നമ്മൾ 40 കഷ്ണങ്ങളാക്കി മുറിച്ചാൽ അതിൽ ഒരു കഷ്ണത്തേക്കാൾ ചെറുതായിരുന്നു സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും നാനോ കഷ്ണങ്ങൾ. അവ എന്തുപകരണം ഉപയോഗിച്ചിട്ടായിരിക്കും അവർ മുറിച്ചിട്ടുണ്ടാവുക. അതിന്നും ഒരു അത്ഭുതമായി തന്നെ നിലനിൽക്കുന്നു. 1936 ബാഗ്ദാദിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്നും ഒരു ജർമ്മൻ ആർക്കിയോളജിസ്റ്റ് ഒരു കളിമൺ പാത്രം കണ്ടെത്തി. ആ കളിമൺ പാത്രത്തിനുള്ളിൽ അധികം വീര്യമില്ലാത്ത വിനീഗറിനോട് സാമ്യം തോന്നുന്ന ഒരു ആസിഡ് നിറച്ചിരുന്നു. അതിന് തൊട്ടടുത്തു നിന്നും ഒരു കോപ്പർ സിലിണ്ടറും ഒരു അയൺ റോഡും കണ്ടെത്തിയിരുന്നു. ഏതാണ്ട് 2000 പഴക്കമുണ്ടായിരുന്നു ഈ കണ്ടെടുത്ത സാധനങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ അവ ബാഗ്ദാദ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്നു. എന്നാൽ 2 ശേഷം മറ്റൊരു ജർമ്മൻ ആർക്കിയോളജിസ്റ്റായ വില്യം കോണിംഗ് ആണ് അത് ശ്രദ്ധിച്ചത്. അത് വെറുമൊരു കളിമൺ പാത്രമായിരുന്നില്ല, വർഷങ്ങൾക്ക് മുന്നേ ഉപയോഗിച്ചിരുന്ന ഒരു ബാറ്ററി ആയിരുന്നു. ഇലക്ട്രോപ്ലേറ്റിംഗിന് വേണ്ടി അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നതായിരിക്കാം അത്തരം ബാറ്ററികളെന്ന് അദ്ദേഹം അനുമാനിച്ചു. 1948 ഇതേ ബാറ്ററി പുനർനിർമ്മിക്കപ്പെട്ടു. അത് ഒരു ബാറ്ററി തന്നെയായിരുന്നു എന്നറിയുകയായിരുന്നു അവരുടെ ഉദ്ദേശം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാഗ്ദാദ് ബാറ്ററി എന്നറിയപ്പെട്ട ആ ഒരു വസ്തുവിന്റെ ഔട്ട്പുട്ട് 2 volts വന്നിരുന്നു. അത്തരത്തിൽ 1000 ബാറ്ററികൾ ഉപയോഗിച്ചിട്ടായിരിക്കാം അന്നത്തെ ആളുകൾ അവരുടെ പ്രവർത്തനം നടത്തിയിരുന്നത് എന്നവർ കണ്ടെത്തി. എന്നാൽ അപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ടായിരുന്നു. വയർ പോലെ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കാതെ അവരെങ്ങനെയായിരിക്കാം ആ വൈദ്യുതി കളക്ട് ചെയ്തിട്ടുണ്ടാവുക? അത്തരം വസ്തുക്കളൊന്നും കണ്ടെത്തിയതായി പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മണ്ണിൽ കളിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് ചില വസ്തുക്കളൊക്കെ മണ്ണിൽ നിന്നും കിട്ടാറുമുണ്ട്. ചില പഴയ കോയിനുകൾ, ചില ലോക്കറ്റുകൾ, ചില എംബ്ലങ്ങൾ, അങ്ങനെ പലതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട്, ചിലപ്പോൾ ചില നിഗൂഢതയും തോന്നാറുണ്ട്. എന്നാൽ അതേപോലുള്ളൊരു വസ്തു മറ്റ് പലർക്കും ലഭിച്ചാലോ? അതെന്താണ് എന്നുപോലും തിരിച്ചറിയാത്ത വസ്തുക്കൾ. ഒരു സങ്കല്പമല്ല ഞാൻ ഈ പറയുന്നത്, യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു വിഷയമാണ്. കാലങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ ചില പ്രദേശങ്ങളിൽ നിന്നും ചിലർക്ക് ചില വസ്തുക്കൾ ലഭിച്ചു. അതെന്താണ് എന്ന് ഇന്നും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. റോമൻ ഡൊഡേകഹ്റ എന്നാണ് ഈ വസ്തു അറിയപ്പെടുന്നത്. ഏതാണ്ട് ഒരേ രൂപത്തിലും ഒരേ വലുപ്പത്തിലുമുള്ള 100 വസ്തുക്കൾ. ഡൊഡേകഹ്റ എന്ന വാക്കിൻ്റെ അർത്ഥം 12 മുഖമുള്ള വസ്തു എന്നാണ്. 1739 ആദ്യമായി ഇങ്ങനൊരു വസ്തു കണ്ടെത്തുന്നത്. തുടർന്ന് ഇതുപോലുള്ള 116 വസ്തുക്കൾ കണ്ടെത്തി. അവയ്ക്ക് 4 to 11 cm വരെ വലിപ്പമുണ്ടായിരുന്നു. കോപ്പർ അലോയ് കൊണ്ട് കാസ്റ്റ് ചെയ്തെടുത്ത ഈ വസ്തു 2nd century to 4th century വരെയുള്ള കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വെയിൽസ്, ഹംഗറി, ഇറ്റലി, ജർമ്മനി, സ്പെയിൻ, ഫ്രാൻസ് തുടങ്ങിയ പല പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം വസ്തുക്കൾ കണ്ടെടുത്തതായി പറയപ്പെടുന്നു. ചിലപ്പോൾ കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു കളിപ്പാട്ടമായിരിക്കാം, അതല്ല എങ്കിൽ മതപരമായുള്ള എന്തെങ്കിലും ആർട്ടിഫാക്ട്സ് ആയിരിക്കാം. അങ്ങനെ പല രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ യഥാർത്ഥ വിശദീകരണം ഇന്നും ലഭിച്ചിട്ടില്ല. 12 12 20 അടങ്ങുന്ന ഈ ഒരു വസ്തു ഇന്നും നിഗൂഢമായി തന്നെ നിലനിൽക്കുന്നു. മനുഷ്യന് കൃത്യമായ മറുപടി തരാൻ സാധിക്കാത്ത 100 വസ്തുക്കളിൽ ഏതാനും വസ്തുക്കളെ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥം ഇനി ഒരിക്കലും ഉത്തരം നൽകാൻ സാധിക്കില്ല എന്നല്ല. നമ്മുടെ പൂർവികർക്ക് നമ്മളെക്കാൾ അറിവുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാലങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടുപിടിച്ച പല കാര്യങ്ങളും കാലങ്ങൾക്ക് മുമ്പേ അവർ കണ്ടെത്തിയിരുന്നു എന്നറിയുമ്പോഴാണ് അവരുടെ വലുപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ആ അറിവുകൾ നമ്മളിലേക്ക് എത്തിയില്ല? അതാരെങ്കിലും മനഃപൂർവ്വം വിലക്കിയതാണ്. ഇനി അത്തരം അറിവുകൾ നമ്മളിലേക്ക് എത്തിയാൽ നമ്മൾ മറ്റാരോടെങ്കിലും ബന്ധപ്പെടും എന്ന ഭയന്നാണ് അവർ മനഃപൂർവ്വം അത് വിലക്കിയത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സുൽത്താൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബുകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം.